ഹായ് ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. സോ ഇന്ന് നമ്മൾ ചുക്ക് കാപ്പി അല്ലെങ്കിൽ ഡിക്കോക്ഷൻ എന്ന് പറയുന്ന സംഭവം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഈ കൊറോണ കാലത്ത് ഏറ്റവും അധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണിത്. ആദ്യമായിട്ട് തുളസിയുടെ ഇലയും പനിക്കൂർക്കയുടെ ഇലയും നന്നായിട്ട് കഴുകി ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് നമ്മൾ വെള്ളത്തിലിടുക. എന്നിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുറച്ച് ശർക്കര, അതിൻ്റെ കൂടെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. ശർക്കരയ്ക്ക് പാകത്തിന് എമൗണ്ട് ഓഫ് വെള്ളം ഒഴിക്കുക. പിന്നെ കുറച്ച് കുരുമുളക് പൊടി നമ്മുടെ എരിവിൻ്റെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇടുക. പിന്നെ ഇഞ്ചി അല്ലെങ്കിൽ ചുക്ക, അത് കഴിഞ്ഞ് കുറച്ച് ചെറിയുള്ളി നല്ലതായിട്ട് ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ കുറച്ച് കാപ്പിപ്പൊടി. ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് കാപ്പിപ്പൊടിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സാധാരണ കാപ്പിപ്പൊടി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. പിന്നെ ഇതിനെ നന്നായിട്ട് തിളപ്പിക്കുക. ഒരു 5 മിനിറ്റ്സ് എങ്കിലും തിളപ്പിക്കണം. എന്നിട്ട് ഹാഫ് ദ ക്വാണ്ടിറ്റി ആവാം, നമ്മൾ വെച്ച വെള്ളത്തിൻ്റെ പകുതിയിലേക്ക് വരുന്ന അത്രയും നേരം തിളപ്പിച്ചതിന് ശേഷം അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ചൂടുള്ള ചുക്ക് കാപ്പി റെഡിയാണ്.